ഞാനൊരു എക്കോ പാർക്കിക്ക് പോയി. നല്ല രസമുണ്ട് കാണാന്. പാറക്കല്ലുണ്ട്, ചെറിയ കല്ലുണ്ട്, മരങ്ങളുണ്ട്. മേലേക്ക് പോകുമ്പോ നല്ല ടാസ്ക്, താഴത്തേക്ക് വരുമ്പോ നല്ല കുഴപ്പമൊന്നുമില്ല, രസം തന്നെയാണ്. നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നേ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. നല്ല രസമുണ്ട് അവിടെ കാണാൻ. നല്ല ചെറിയ പാർക്കുണ്ട്, വലിയ ചെറിയ പാർക്ക്, നല്ല രസമുണ്ട്. പിന്നെ ചെറിയ കല്ലുകള് അങ്ങനെ സാധനങ്ങളുണ്ട്. നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ടാ കാണുന്ന ലൈക്ക്